ഹായ്, അപ്പോൾ അഞ്ചരിക്കാരൻ ബ്ലോഗറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് നമ്മുടെ ആനക്കയമാണ്, നമ്മുടെ തൊടുപുഴയുടെ തന്നെ അഭിമാനമായ നമ്മുടെ ആനക്കയം. ആനക്കയത്ത് ഒരുപാട് ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ്, വളരെ പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഉണ വഴിയൊക്കെ ഷൂട്ട് ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും, കാരണം ഞാൻ തന്നെ ഉള്ളൂ. ഉണ കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും കാണാം. ഓക്കെ, നമ്മുടെ ഈ ആനക്കയത്തിന് പോണ വഴി അങ്ങോട്ട് പോകുമ്പോൾ വലസയിലായിട്ടൊരു വലിയൊരു കിണർ കാണാം. അപ്പോൾ അത് കുടിവെള്ള പദ്ധതിയുടേതായിട്ട് നിർമ്മിച്ചിട്ടേക്കണമെന്ന് തോന്നുന്നു. നമുക്ക് ആനക്കയത്തിൻ്റെ ഒരു ലാൻഡ് മാർക്ക് പറയണമെങ്കിൽ ഈ ഒരു കിണറിൻ്റെ ഒരു ഭാഗമൊക്കെ പറയാം. നമ്മുടെ തൊടുപുഴയെന്ന് ആനക്കയത്തിന് വരുമ്പോൾ വലസൈഡിലായിട്ട് ആനക്കയത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കണ്ടാലും മതിവരാത്ത ഒന്നാണ്. എത്ര കണ്ടാലും നമുക്ക് വീണ്ടും വീണ്ടും കാണണമെന്ന് തോന്നുന്ന ഒരു പ്രകൃതി സൗന്ദര്യമാണ് നമ്മുടെ ആനക്കയത്തിനുള്ളത്. ഇതാണ് നമ്മുടെ ആനക്കയം പാലം. ഒരുപാട് സിനിമകളുടെ ചിത്രീകരണത്തിന് സാക്ഷ്യം വഹിച്ച ഒരു ഇടം കൂടെയാണ് നമ്മുടെ ആനക്കയം പാലം. നമ്മുടെ ജയസൂര്യയുടെ ആട് 2 എന്ന സിനിമയും വെള്ളിമൂങ്ങ, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, കുഞ്ഞിക്കോനൻ, പാപ്പി അപ്പച്ചൻ എന്നീ ഒരുപാട് നിരവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തേക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ ആനക്കയം പാലം. ഈ പാലത്തിൽ നിന്നാണ് ആട് 2 ജയസൂര്യ ഒരു പോലീസുകാരനെ എടുത്ത് വെള്ളത്തിയിടുന്ന ഒരു സീനുണ്ടല്ലോ, ആ സീന് നമ്മുടെ ഈ പാലത്തിൽ നിന്ന് കേട്ടോ പിടിച്ചേക്കണെ. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് വെള്ളത്തിലേക്കാണ് ആ പോലീസുകാരനെ എടുത്തിരുന്നത്. അവരുടെ ഒരു ചാണകം കൊണ്ടിരുന്ന ഒരു വണ്ടിയുണ്ട്, ആ വണ്ടി ഇതിൻ്റെ പൊക്കത്താണ് നിർത്തിയിടുന്നത്. ആ ലൊക്കേഷൻ സമയത്ത് ഞാനും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കോളപ്ര പാലത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാലത്തിൻ്റെ അവിടെ കയറി കിടക്കുന്ന വെള്ളത്തിൻ്റെ അതേ ഇത് തന്നെയാണ് നമ്മളിവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നത്. അപ്പം മലങ്കര ഡാമിൽ വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഇതും. കോളപ്ര പാലം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ താഴ്ഭാഗം ഇട്ട് വരും, ഇത് മേളിലേക്ക് കയറി വന്നേക്കുന്ന ഭാഗമാണ് കോളപ്രയുടെ. അവിടെ നിന്ന് മേളിലേക്ക് കയറി വന്നേക്കുന്ന ഭാഗമാണ് ഇത് കാണുന്നത്. ഇവിടെ അതേപോലെ തന്നെ വെള്ളം കെട്ടിക്കിടക്കുകയാണ് മുഴുവനായിട്ട്. ഇവിടെ ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ നടക്കുന്ന ഒരു സ്ഥലം കൂടെയാണ് കേട്ടോ. ഇപ്പോൾ കല്യാണത്തിൻ്റെയൊക്കെ ആണെങ്കിലും ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ നടക്കുന്ന ഒരു സ്ഥലം കൂടെയാണ് ആനക്കയം. ഇവിടെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വലുതും ചെറുതുമായി ഒരുപാട് മീനുകൾ ഇവിടെയുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നവരുടെ തിരക്കായിരിക്കും ചില സമയങ്ങളിൽ. ഇവിടെ മീൻപിടുത്തക്കാരുടെ ഒരു ഇഷ്ട പ്ലേസും കൂടെ കേട്ടോ ഇവിടെ ഈ ആനക്കയം. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വർഷങ്ങളായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ മൊത്തം ചതുപ്പ് സ്ഥലമായിട്ടാണ് കിടക്കുന്നത്, മൊത്തം ചെളിയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നീന്തലറിയാമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചെളി ആയതുകൊണ്ട് നമ്മുടെ കാല് താഴ്ന്നു പോവുകയും നമുക്ക് രക്ഷപ്പെടാൻ പറ്റാണ്ടൊക്കെ വരും. അപ്പം അങ്ങോട്ട് ഉള്ളിലേക്ക് ഇറങ്ങി നിന്നുള്ള അഭ്യാസങ്ങളൊന്നും നമ്മൾ കാണിക്കരുത്. നമ്മൾ ഇതിൻ്റെ സൈഡിൽ വന്ന് നിന്ന് കണ്ട് അത് ആസ്വദിച്ചിട്ട് പോവുക.
പിന്നെ ഇവിടെ ഉള്ളവർ പറയുന്നത് ആനക്കയം എന്നൊരു പേര് വരാൻ കാരണം ആന അവരെ മുങ്ങിപ്പോകാൻ പാകത്തിനായിട്ട് വലിയ കയങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ആനക്കയം എന്ന പേര് വരാൻ കാരണം. അപ്പോൾ അതുപോലുള്ള ചെറിയ കയങ്ങളും വലിയ കയങ്ങളും ഒരുപാട് ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്കറിയത്തില്ല, പുറത്തുനിന്ന് വന്ന ആൾക്കാർക്ക് അറിയത്തില്ല. ഞാനൊക്കെ ഇവിടെ ഞങ്ങളിവിടെ ഉള്ളത് തന്നെയാണ്, ഇവിടെ അടുത്താണ് അഞ്ചിരി. ഞാൻ അഞ്ചിരിക്കാരനായതുകൊണ്ട് ഇവിടെ അടുത്തുള്ളതാണ്. നമുക്കറിയാം എങ്കിൽ പോലും ഞങ്ങൾ പോലും ഇതിൻ്റെ അകത്തൊന്നും ഇറങ്ങാറോ കുളിക്കാറോ ഒന്നുമില്ല. നമ്മളിവിടെ വരുന്നു, ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നു, തിരിച്ചു പോകുന്നു എന്ന് മാത്രം. അപ്പം ഇതാണ് ആനക്കയം. അഞ്ചിരി നിന്നൊരു കുറച്ച് ദൂരം ഉള്ളൂ ഇങ്ങോട്ട് നമുക്ക് വരാനായിട്ട്. അപ്പോൾ നിങ്ങളെ ഈ ആനക്കയകം ഒന്ന് കാണിക്കാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റ് വന്നതാണ്. എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും നന്ദി. പുതിയ പുതിയ വീഡിയോകളായിട്ട് ഇനിയും വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. ബൈ.